षष्ठस्कन्धम् अष्टादशाध्यायं श्लोकं 15. അതിഥിയിൽ നിന്നുണ്ടായിട്ടുള്ള പരമ്പരയെക്കുറിച്ചിട്ടും അതിഥിയിൽ നിന്നുണ്ടായിട്ടുള്ള പരമ്പരയെ അതിഥിയുടെ പുത്രന്മാരെ കുറിച്ചും പൗത്രന്മാരെ കുറിച്ചൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നത് അല്ലെ. അവസാനമായിട്ട് നമ്മൾ അതാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഹിരണ്യകശിപുവിനും കയാതുവിനുമായിട്ട് നാല് പുത്രന്മാരുണ്ടാവുന്നതിലും അല്ലെ, അതിലാണ് ഭക്തപ്രഹ്ലാദൻ. അതുപോലെ ഒരു പുത്രി ഉണ്ടായിരുന്നു, അത് സിംഹിക എന്ന നാമത്തിൽ അറിയപ്പെടുന്നു അല്ലെ. അവരുടെ പുത്രനായിട്ടാണ് രാഹു വരുന്നത്. ഇത്രയാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. രാഹു വേഷപ്രച്ഛന്നനായ ദേവന്മാർക്കൊപ്പം അമൃതപാനം ചെയ്യുമ്പോൾ പരമദിവോതകൃഷ്ണനായ ഭഗവാൻ അവന്റെ ശിരസിൽ ഛേദിച്ചു. സംഹ്ലാദന്റെ ഭാര്യയുടെ പേര് കൃതി എന്നായിരുന്നു. സംഹ്ലാദനുമായുള്ള സംയോഗത്തിലൂടെ കൃതി പഞ്ചജനൻ എന്ന പുത്രന് ജന്മം. ഇത്രയാണ് നമ്മൾ നോക്കിയത്. 15ാമത്തെ ശ്ലോകം കാണാലോ. ഞാൻ പറയുന്നത് കേൾക്കാവോ എല്ലാവർക്കും? കേൾക്കാം പ്രഭുജി. സ്ക്രീന് കാണുന്നുണ്ടല്ലോ അല്ലെ? കാണാം പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാധസ്യ തമനിർഭാര്യ സൂതവാതാപിമിഗ്വലം യോ അഗസ്ത്യായ ഉദിതേ വാതാപിമിഗ്വലഃ. പാദസ്യ തമനിർഭാര്യ സൂതവാതാപിമില്ലുലം യോഗസ്ത്യായ തുതിതേ വാതാപിമില്ലുല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാതസ്യ തമനിർഭാര്യ സൂതവാതാപിമില്ലുലം യോഗസ്ത്യായ തുതിതേ വാതാപിമില്ലുല. ഭാര്യ അസുതാവാതാപിമില്ലുലം യോഗസ്ത്യായ അതിഥേ വാതാപിമില്ലുല. കൃഷ്ണ പ്രഭുജി.
ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ഏകാദശി എല്ലാവരും ഇടയ്ക്ക് ബ്രേക്ക് ചെയ്യുക. മാലദിശാമതി ദർശനം പറ്റി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാധസ്യ ധമനിർഭാര്യാസുതവാദാപി നില്ലലം യോഗസ്ത്യായ ത്വദിതയേ പ്രേതേ വാദാഭിമില്ലലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. സീതാരാമൻ മതത്തിൽ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹ്രാദസ്യ ദമനിർഭാര്യസുത വാധാപി മിലലും യോഗസ്ത്യായ ത്വദിതേയേ പേചേ വാധാപി മിലലോഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആരായിരുന്നു റെഡ്മി നോട്ട് 13 ചൊല്ലിക്കോളൂ. ആരായിരുന്നു ഫോണിന്റെ പേര്? ഹരേ കൃഷ്ണ. ഇമിറ്റ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹ്രാദസ്യ, ഞാൻ വെളിയിലോട്ട് വരട്ടെ പ്രഭുജി. ഹ്രാദസ്യ ധമനിർഭാര്യ വാതാപി മില്ലുലം യോഗസ്ത്യായ ത്വദിതയേ പേചേ വാതാപി മില്ലുലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹ്രാദസ്യ ധമനിർഭാര്യ അസൂദാവാദാഭിമില്വലം യോഗസ്ത്യായ ത്വദിതയേ പേജേ വാദാഭിമില്വലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹ്രാദസ്യ ദമനിർഭാര്യാസുത വാദാഭിമില്ലുലം യോഗസ്ത്യായ ത്വദിതയേ പേജേ വാദാഭിമില്ലുലഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പങ്കജശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹ്രാദസ്യ ധർമ്മനിർഭാര്യ അസുതവാദാവിമില്ലുലം യോഗസ്ത്യായ ത്വദീതേ പേജേ വാദാവിമില്ലുലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഹ്രാദസ്യ ധമനിർഭാര്യ അസൂദവാദാഭിമില്വലം യോഗാസ്ത്യായ ത്വദീതയേ പേചേ വാദാഭിമില്വലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹ്രാദസ്യ ധമനിർഭാര്യ അസുതവാദാഭിമില്ലുലം യോഗസ്ത്യായ ത്വദിതേയ പേചേ വാദാഭിമില്ലുലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹ്രാദസ്യ ധമനിർഭാര്യാസൂദവാദാഭിമില്വലം യോഗസ്ത്യായ ത്വദിതയേ പേജേ വാദാഭിമില്വലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹ്രാദസ്യ ധമനിർഭാര്യ വാദാഭിമില്വലം യോ അഗസ്ത്യായ ത്വദിതീയേ പേചേ വാദാഭിമില്വലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലശാലി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹ്രാദസ്യ ധമനിർഭാര്യാസൂതവാദാഭിമില്വലം യോഗസ്ത്യായ ത്വദിതയേ പേചേ വാദാഭിമില്വലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹ്രാദസ്യാധമനിർഭാര്യാസുധാവാദാഭിമില്വലം യോഗാഗസ്ത്യായ ത്വദീധയേ പേജേ വാദാഭിമില്വലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാദസ്യതമനിർഭാര്യ അസുധാവാദാഭിമില്ലലം യോ അഗസ്ത്യായ ത്വദിതേ തേജേ വാദാഭിമില്ലലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാദസ്യതമനിർഭാര്യ സുധാവാദാഭിമില്ലലം യോ അഗസ്ത്യായ ത്വദിതേ തേജേ വാദാഭിമില്ലലഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹ്രാദസ്യ ധർമ്മനിർഭാര്യാസുതം വാദാഭിമില്വലം യോഗസ്ത്യായ പ്രതിധായ പേരേ വാദാഭിമില്വലഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒക്കെ മറ്റുള്ളവർക്ക് അടുത്ത് വരും. പ്രഥനം ഭാവാർത്ഥം ഇതാണ് സാമൂഹിക. ഹ്ലാദന്റെ ഭാര്യയുടെ പേര് ദമനി എന്നായിരുന്നു. അവൾ വാദാവി, ഇല്വലൻ എന്നീ പുത്രന്മാരെ പ്രസവിച്ചു. അഗസ്ത്യമുനി ഇല്വലന്റെ അതിഥിയായി എത്തിയപ്പോൾ ഇല്വലൻ മുട്ടനായതിന്റെ രൂപത്തിലായിരുന്ന വാദാവിയെ പാചകം ചെയ്ത് അഗസ്ത്യന് നൽകി. ആണ് ആ യാദവിന്റെ 4 പുത്രന്മാരെ പറഞ്ഞല്ലേ, അതിലൊരാളായിട്ടുള്ള ഹ്ലാദന്റെ പുത്രന്മാരായിട്ടാണ് പറയുന്നത്. 2 പേര് വാദാവി, ഇല്വലൻ. അതില് വാദാവിയെ പിടിച്ചിട്ട് മുട്ടനാടൻ ആക്കുകയും അതിനെ കൊന്നിട്ട് അഗസ്ത്യമുനിക്ക് ഇല്വലൻ നൽകുകയും ചെയ്തു എന്നാണ് 16ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അനുഹ്രാദസ്യ സൂർമ്യാം ബാഷ്കളോ മഹിഷസ്തദാ വിരോചനസ്തു പ്രാഹർത്തിർ ദേവ്യാം തസ്യാഭവത് ബലിഃ. അനുഗ്രഹാദസ്യ സൂർമ്യാം ബാഷ്കളോ മഹിഷസ്തദാ വിരോചനസ്തു പ്രാഹർത്തിർ ദേവ്യാം തസ്യാഭവത് ബലിഃ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അനുഹ്രാദസ്യ സൂർമ്യാം ബാഷ്കളോ മഹിഷസ്തദാ വിരോചനസ്തു പ്ലാഹാദേ ദേവ്യാം സ്വസ്ത്യാഭവത് ബലിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണനായർ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനുക്ലാദസ്യ സൂർമ്മായ ബാഷ്കളോ മഹിഷസ്തദാ വിരോചനസ്തു പ്രാഹ്ലാദേ ദേവ്യസ്തസ്യാഭവത് ബലിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതാരായിരുന്നു? ഫോണിന്റെ പേരാണുള്ളത്. അൺമ്യൂട്ട് ചെയ്തു. പ്രഭുജി പേര് മാറി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനുഹ്രാദസ്യ സൂർമ്യായാം ബാഷ്കളോ മഹിഷസ്തദാ വിരോചനസ്തു പ്രാഹാർദേർവേവ്യാം തസ്യ ഭവത് ബലിഃ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി, ഇതിൽ അനുഹ്രാദസ്യ സൂര്യായം എന്നാണല്ലോ കിടക്കുന്നത്. സൂര്യായം എന്നാണോ? സൂര്യായം. സംസ്കൃതത്തിലും കുറെ ആൾക്കാരുടെ പേരാണ് വരുന്നത്. പക്ഷെ ഇങ്ങനെ അത് ഇങ്ങനെ ഇപ്പം പ്രഹ്ലാദനെ അത് പ്രാഹ്ലാദി എന്നാ പറയുന്നത്. അപ്പൊ നോക്കട്ടെ, ഞാൻ ഇംഗ്ലീഷ് നോക്കട്ടെ. ഒരു മിനിറ്റ് വന്നത്.
സംസ്കൃതത്തിലും സൂര്യായാമെന്ന്. അതെ, അത് മാതാജി അത് വെച്ചിട്ടുണ്ട്. ഇത് പ്രതിനിധീകരിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അനുഹ്ലാദസ്യ സൂര്യായ ബാഷ്കളോ മഹിഷസ്തഥാ വിരോചനസ്തു പ്രാഹ്ലാദിർദേവ്യാം തസ്യാ ഭവദ്ബലിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. സൂര്യ ഇംഗ്ലീഷിൽ സൂര്യായ തന്നെയുള്ള മലയാളത്തിൽ എന്തോ മിസ്റ്റേക്കാണ്. ഓക്കെ, അതപ്പോ ചൊല്ലുന്നവർ ശ്രദ്ധിച്ചാൽ മതി. അനുഗ്രഹാദസ്യ സൂര്യായ എന്നാണ്, സൂര്യാന്ന് ഇതിൽ തെറ്റിയിട്ട് പ്രിന്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ അതത്ര ശ്രദ്ധിച്ചില്ല. പ്രഹ്ലാദനെ പ്രാഹ്ലാദ എന്ന് പറയുന്നപ്പോ അതുകൊണ്ട് ഞാൻ അതുപോലെയാണെന്ന് വെച്ചിട്ടാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. വിജയശ്വരി മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അതില് സംസ്കൃതിലും സൂര്യായ എന്നാണല്ലേ പ്രഭുജി കാണുന്നത്? ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അനുഹ്ലാദസ്യ സൂര്യായാം ബാഷ്കളോ മഹിഷസ്തദാ വിരോചനസ്തു പ്രാഹ്ലാദിർദേവ്യാം തസ്യാ ഭവത് ബലിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിംസിക്ക മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അനുഹ്ലാദസ്യ സൂര്യായ ബാഷ്കളോ മഹിഷസ്തദാ വിരോചനസ്തു പ്രാഹാദിർദേവ്യാസ്തസ്യാ ഭവത് ബലിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭവിജയ മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനുഗ്രഹദസ്യ സൂര്യായ ബാഷ്കളോ മഹിഷസ്തദാ വിരോചനസ്തു പ്രഹാദേവ്യ തസ്യ ഭവദ്ബലിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. അനുഹ്ലാദന്റെ ഭാര്യയുടെ പേര് സൂര്യ എന്നായിരുന്നു. അവൾ ബാഷ്കളൻ, മഹിഷൻ എന്നീ പുത്രന്മാർക്ക് ജന്മം നൽകി. പ്രഹ്ലാദന് വിരോചനൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. അവന്റെ പത്നി ബലിമാരജാവിന് ജന്മം നൽകി. പ്രഹ്ലാദന്റെ പുത്രനായിട്ട് വിരോചനൻ ഉണ്ടായി. വിരോചനന്റെ പുത്രനാണ് ബലി മഹാരാജ. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ബാണജ്യേഷ്ഠം പുത്രശതം അശനായം തതോ അഭവത് തസ്യാനുഭാവ ശുശ്ലോക്യ പശ്ചാദേവാഭിദാസ്യത്തെ. ബാണജ്യേഷ്ഠം പുത്രശതം ശനായാം തതോ അഭവത് തസ്യാനുഭാവ ശുശ്ലോക്യ പശ്ചാദേവാഭിദാസ്യത്തെ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബാണജ്യേഷ്ഠം പുത്രശതമശനായാം തതോ അഭവത് തസ്യാനുഭാവ ശുശ്ലോക്യ പശ്ചാദേവാഭിദാസ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബാണജ്യേഷ്ഠം പുത്രശതം അശനായാം തതോ അഭവത് തസ്യാനുഭാവ ശുശ്ലോക്യ പശ്ചാദേവാഭിദാസ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബാണജ്യേഷ്ഠം പുത്രശതമശനായാം തതോ അഭവത് തസ്യാനുഭാവ ശുശ്ലോക്യ പശ്ചാദേവാഭിദാസ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതാ ടീം ആദിത്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബാണജ്യേഷ്ഠം പുത്രശതം അസ്നായാം തതോ അഭവത് തസ്യാനുഭാവ ശുശ്ലോക്യ പശ്ചാദേവാഭിദാസ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. പ്രതിമാതി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബാണജ്യേഷ്ഠം പുത്രശതം അചനായാം തതോഭവത് തസ്യാനുഭാവസു ശ്ലോക്യ പശ്ചാത്തേവാഭിധാസ്യത്തെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയമാതി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബാണജ്യേഷ്ഠം പുത്രശതമശനായാം തതോഭവത് തസ്യാനുഭാവസു ശ്ലോക്യ പശ്ചാദ്ദേവാഭിധാസ്യത്തെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിനൊന്നും ഭാവാർത്ഥം അങ്ങനെ കൂടുതലായിട്ടില്ല. എല്ലാം ഓരോരോ ആൾക്കാരുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അനന്തരം ബലിമഹാരാജാവ് അശ്നിയുടെ ഗർഭപാത്രത്തിൽ 100 പുത്രന്മാർക്ക് ജന്മം നൽകി. ഈ 100 പുത്രന്മാരിൽ ബാണൻ രാജാവായിരുന്നു മൂത്തവൻ. ബലിമഹാരാജാവിന്റെ സ്തുത്യർഹമായ കർമ്മങ്ങളെ കുറിച്ച് പിന്നീട് വിവരിക്കും 8-ാം സ്കന്ധത്തിൽ. ഇപ്പൊ പ്രഹ്ലാദന്റെ മകനായിട്ട് വിരോചനും വിരോചന്റെ മകനായിട്ട് ബലിമഹാരാജാവും. ബലിമഹാരാജന് 100 പുത്രന്മാരുണ്ടായിരുന്നു. അതില് മൂത്തവനാണ് ബാണൻ. അവൻ രാജാവായിരുന്നു. ഇതിനെക്കുറിച്ച് ബലിമഹാരാജാവിന്റെ ലീലകളെ കുറിച്ച് 8-ാം സ്കന്ധത്തിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അത് പറഞ്ഞു തരുമെന്ന് സുഖദേവസ്വാമി പറഞ്ഞു. 18-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ബാണ ആരാധ്യ ഗിരീശം ലേവേ തദ്ഗണമുഖ്യതാം യത് പാർശ്വോ ഭഗവാനാസ്തേ നിത്യാഭി പുരപാലകഃ. ബാണ ആരാധ്യ ഗിരീശം ലേവേ തദ്ഗണമുഖ്യതാം യത് പാർശ്വേ ഭഗവാൻ അസ്തേ നിത്യാഭി പുരപാലകഃ. ബാണൻ രാജാവ് മഹാദേവന്റെ വലിയ ആരാധകനായതിനാൽ അവൻ മഹാദേവന്റെ വിഖ്യാതനായ സഹവാസിയായി തീർന്നു. ഇന്നും മഹാദേവൻ ബാണാസുര രാജാവിന്റെ നഗരം സംരക്ഷിക്കുകയും എപ്പോഴും അവന്റെ പാർശ്വത്തിൽ നിൽക്കുകയും ചെയ്യുന്നു. എന്ന് മഹാബലി ഭഗവാന്റെ വലിയ ഭക്തനാണ് അല്ലെ. ബലിമഹാരാജാവിന് സുതലത്തിൽ അവിടെ വസിക്കുവാനായിട്ട് ഭഗവാൻ അവിടെ അനുവദിച്ചു നൽകുകയും അല്ലെ. വാമനമൂർത്തി തന്നെ അവിടെ കാവൽക്കാനായിട്ട് ഇരിക്കുകയും ചെയ്യും. എന്നാൽ ബലിമഹാരാജാവിന്റെ മൂത്തപുത്രനായിട്ടുള്ള ബാണനെ കുറിച്ചിട്ട് പറയുന്നത് അദ്ദേഹം മഹാദേവന്റെ ഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ കാരുണ്യമൊക്കെ ചോദിച്ചിരുന്നു. മഹാദേവൻ അവന്റെ നഗരം സംരക്ഷിക്കുകയും അവനെ കാവലായിട്ട് നിൽക്കുകയും ചെയ്യും. വർഷത്തിൽ നിൽക്കുകയും ചെയ്യും. 19-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മരുദശതിദേ പുത്രാൻ ചത്വാരിംശന്നവാദികഃ ത ആസന്ന പ്രജാ സർവേ നീതാ ഇന്ദ്രേണ താന്മതാം. മരുദശതിദേ പുത്രാ ചത്വാരിംശന്നവാദികഃ ത ആസന്ന പ്രജാ സർവേ നീതാ ഇന്ദ്രേണ സാത്മതാം. നാൽപ്പത്തൊമ്പത് മരുതുദേവന്മാരും ദിതിയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് പിറന്നത്. അവരിൽ ആർക്കും പുത്രന്മാരുണ്ടായിരുന്നില്ല. അവർ ദിതിക്ക് ജനിച്ചവരായിരുന്നെങ്കിലും ദേവേന്ദ്രൻ അവർക്ക് ദേവന്മാരുടേതുപോലുള്ള പദവി നൽകി. അതിഥിയിൽ നിന്നാണ് ദേവന്മാരൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിഥിയിൽ നിന്ന് അസുരന്മാരും അവരുടെ ആ പരമ്പരയൊക്കെയാണ് ഉണ്ടായിരുന്നത്. എന്നാല് ദിതിയിൽ നിന്ന് മരുത്തുക്കൾ ഉണ്ടായി. അവർക്ക് എന്നാൽ ഇന്ദ്രൻ ദേവന്മാരുടെ ഇതുപോലുള്ള പദവി നൽകിയെന്നാണ് ഭാവാർത്ഥനേസി ഭക്തിവേദാന്ത സ്വാമി. അസുരന്മാർക്ക് പോലും അവരുടെ നാസ്തിക സ്വഭാവം നവീകരിക്കുമ്പോൾ ദേവന്മാരെ പോലെ ആകാൻ കഴിയുമെന്ന് കാണപ്പെടുന്നു. ലോകത്തിലുടനീളം 2 തരത്തിലുള്ള മനുഷ്യരുണ്ട്. വിഷ്ണു ഭഗവാന്റെ ഭക്തരായ മനുഷ്യർ ദേവന്മാരെന്ന് വിളിക്കപ്പെടുമ്പോൾ നേരെ വിപരീത സ്വഭാവക്കാർ അസുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ശ്ലോകത്തിലെ പ്രസ്താവന തെളിയിക്കുന്നത് പോലെ അസുരന്മാർക്ക് പോലും ദേവന്മാരായി രൂപാന്തരപ്പെടാൻ കഴിയും. 20-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. ശ്രീരാജോവാച
കദന്ത ആസുരം ഭാവമപോഹ്യോത്പത്തികം ഗുരു ഇന്ദ്രേണ പ്രാപിത സാമ്യം കിം തത്സാധു കൃതം ഹിതൈ. ശ്രീരാജോവാച കഥം ത ആസുരം ഭാവം അപോഹ്യ ഉത്പത്തികം ഗുരു ഇന്ദ്രേണ പ്രാപിത സ്വാത്മ്യം കിം തത്സാധു കൃതം ഹിതൈ. പരീക്ഷിത്ത് രാജാവ് ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട പ്രഭു, 49 മരുത്തുക്കളും അവരുടെ ജന്മം കൊണ്ട് ആസുര മനോഭാവത്താൽ പീഡിപ്പിക്കപ്പെടുന്നവരാണ്. ഇന്ദ്രൻ എന്തുകൊണ്ടാണ് അവരെ ദേവന്മാരായി പരിവർത്തനം ചെയ്തത്? അവർ എന്തെങ്കിലും ആചരണങ്ങളോ പുണ്യപ്രവൃത്തികളോ അനുഷ്ഠിച്ചിട്ടുണ്ടോ? പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നതാണ്, ദിതിയുടെ മക്കളായിട്ട് വന്നുള്ളവരൊക്കെ അസുരന്മാരായിട്ടാണ്. എന്നാൽ അവരുടെ എന്താ പറയാ മക്കളുടെ മക്കളും ഇതൊക്കെ അല്ലെ, ഹിരണ്യകശിപുവിന്റെ മകനാണ് പ്രഹ്ലാദന മഹാരാജാവ് അല്ലെ, എന്നാൽ ഭക്തനായിട്ട് മാറിയിട്ടുണ്ടായി. അതുപോലെ തന്നെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ കൊച്ചുമാനാണ് ബലി മഹാരാജാവ്, അദ്ദേഹം ഭക്തനായിട്ടില്ല. ഇവിടെ അസുരന്മാരുടെ കുലത്തിലാണെങ്കിലും അവർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അതുപോലെ തന്നെ അസോസിയേഷൻ കൊണ്ട് ഭക്തന്മാരായിട്ട് മാറാൻ സാധിക്കും. അപ്പൊ അതുപോലെ ദിതിയിൽ നിന്ന് 49 മരുത്തുക്കൾ ഉണ്ടായി. അവരൊക്കെ എന്തുകൊണ്ടാണ് ഇന്ദ്രന്മാർ അവർക്ക് ദേവന്മാരുടേതുകൊണ്ട് പദവി നൽകിയിട്ടുള്ളത്? എന്താണ് അവർ ചെയ്തിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. എന്ത് പുണ്യപ്രവൃത്തികളാണ് ചെയ്തിട്ടുള്ളത്, എന്ത് ധർമ്മമാണ് അനുഷ്ഠിച്ചിട്ടുള്ളത് എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീദേവസ്വാമി ചോദിക്കുന്നത്. 21ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ഇമേ ശ്രദ്ധതേ ബ്രഹ്മൻ ഋഷയോ ഹി മയാ സഹ പരിജ്ഞാനായ ഭഗവസ്തൻ ന വ്യാഖ്യാതുമർഹസി. ഇമേ ശ്രദ്ധതേ ബ്രഹ്മൻ ഋഷയോ ഹി മയാ സഹ പരിജ്ഞാനായ ഭഗവസ്തന്നോ വ്യാഖ്യാതുമർഹസി. എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ, എനിക്കൊപ്പം ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ മുനിമാർക്കും ഇതറിയാൻ അതിയായ ആകാംക്ഷയുണ്ട്. അതിനാൽ മഹാത്മൻ ദയവായി ഞങ്ങൾക്ക് അതിന്റെ കാരണം വിശദീകരിച്ചു. പരീക്ഷിത് മഹാരാജാവ് പറയുന്നു, എനിക്കും ഇവിടെ കൂടിയിട്ടുള്ള മറ്റുള്ളവർക്കൊക്കെ ഇതിന്റെ കാരണം അറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്നും പറഞ്ഞു തരുന്നു. പിന്നീട് 22ാമത്തെ ശ്ലോകം മുതൽ സൂതഗോസ്വാമിയാണ് പിന്നീട് വിശദീകരിക്കുന്നത്. പരീക്ഷിത്ത് മഹാരാജാവും ശുകദേവ ഗോസ്വാമിയും തമ്മിലുള്ള സംഭാഷണം അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ശുകദേവ ഗോസ്വാമി ഉത്തരം നൽകുന്നു. അപ്പൊ അവിടെ മറ്റുള്ളവരുടെ കൂടെ സുതഗോസ്വാമിയും ഉണ്ടായിരുന്നു അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നു, മറ്റുള്ളവർ എനിക്ക് അറിയാനും മറ്റുള്ളവർക്കൊക്കെ. അപ്പൊ സുതഗോസ്വാമി ആ സഭയിൽ ഉണ്ടായിരുന്നു അല്ലെ. അതേ സുതഗോസ്വാമി പിന്നീട് നൈമിശാരണ്യത്തിൽ വെച്ചിട്ട് ശൗനകൻ മുതലായിരുന്ന ഋഷിമാർക്ക് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നില്ലേ. ഇങ്ങനെയാണ് നമ്മൾ തുടക്കത്തില് ശ്രീമദ് ഭാഗവതം വിവരിച്ചിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. സുതഗോസ്വാമി വിവരിക്കുന്നതായിട്ടാണ് പരീക്ഷിത്ത് മഹാരാജാവ് ഇങ്ങനെയൊക്കെ ചോദിച്ചു വന്ന് ശിവദേവ ഗോസ്വാമി ഇങ്ങനെ ഉത്തരം പറഞ്ഞു എന്ന് പറഞ്ഞ് ശൗനകൻ മുതലായിട്ടുള്ള ഋഷിമാർക്കൊക്കെ സൂതഗോസ്വാമി പറഞ്ഞത്. അപ്പൊ ഇപ്പോഴും വീണ്ടും സൂതഗോസ്വാമി തന്നെ ഇവിടേക്ക് പറയുന്നതായിട്ടാണ് ഈ ശ്ലോകം വരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീസൂത ഉവാച തദ്വിഷ്ണുരാധസ്യ സഭാധരായണി വജോ നിശമ്യാദൃതമൽപമർത്തവത് സഭാജയൻ സംനിപതേന ചേതസാ ജഗാദസത്രായണ സർവദർശനഃ. ശ്രീസൂത ഉവാച തദ്വിഷ്ണുരാധസ്യ സഭാധരായണി വജോ നിശമ്യാദൃതമൽപവർത്തവത് സഭാജയൻ സന്നിപൃതേന ചേതസാ ജഗാദസത്രായണ സർവദർശനഃ. വിഷ്ണുരാധൻ അല്ലെ. വിഷ്ണുരാധൻ ആരെയാണ് പറയുന്നത്? പരീക്ഷിത്ത് മഹാരാജ്.
ബാദരായണൻ അല്ലെ, ശുകദേവ ഗോസ്വാമി. നമുക്കതിന്റെ വിവർത്തനം നോക്കാം. ശ്രീ സൂത ഗോസ്വാമി പറഞ്ഞു, വലയോ മഹാനായ ശൗനകമുനി, പരീക്ഷിത് മഹാരാജാവ് അനിവാര്യമായും കേൾക്കേണ്ട വിഷയങ്ങൾ സംഗ്രഹിച്ച് ആദരപൂർവം പറഞ്ഞ വാക്കുകൾ കേട്ട് സർവജ്ഞനായ ശുകദേവ ഗോസ്വാമി തികഞ്ഞ സംതൃപ്തിയോടെ അവനെ പ്രകീർത്തിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ശുകദേവ ഗോസ്വാമി അതിന് ഉത്തരം അറിയാനും അതുപോലെ തന്നെ ആ ചോദ്യങ്ങളൊക്കെ ഇത് സന്തോഷിക്കുകയും ചെയ്തു. പരീക്ഷിത് മഹാരാജാവിനെ പ്രകീർത്തിക്കുകയുണ്ടായ ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി സുലഭ. പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യത്തെ ശുകദേവ ഗോസ്വാമി വളരെയധികം ശ്ലാഘിച്ചു. എന്തുകൊണ്ടെന്നാൽ ചുരുക്കം വാക്കുകളിലായിരുന്നെങ്കിലും ദിതിയുടെ അസുരന്മാരായി ജനിച്ച പുത്രന്മാരെങ്ങനെ ദേവന്മാരായി തീർന്നു എന്ന ആ അന്വേഷണം അർത്ഥപൂർണമായിരുന്നു. ദിതി വളരെ അസൂയാലുവായിരുന്നെങ്കിലും അവൾക്ക് ഭക്തിയുത സേവനം ചെയ്യാനുള്ള പ്രവണത ഉണ്ടായിരുന്നതിനാൽ അവളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടിരുന്നു എന്ന് ചില വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ദേവി. കശ്യപ മുനി അഭിജ്ഞനായ പണ്ഡിതനും ആത്മാവബോധത്തിൽ ഔന്നിത്യമാർജനും ആയിരുന്നെങ്കിലും തന്റെ സുന്ദരിയായ ഭാര്യയുടെ വശീകരണത്തിന് ഇരയായിത്തീർന്നു. ഹരേ കൃഷ്ണ. സോറി. അപ്പോ കശ്യപ് അവളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടു എന്നാണ് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറഞ്ഞത്. കശ്യപ മുനി അഭിജ്ഞനായ പണ്ഡിതനും ആത്മാവബോധത്തിൽ ഔന്നിത്യമാർജവനും ആയിരുന്നെങ്കിലും തന്റെ സുന്ദരിയായ ഭാര്യയുടെ വശീകരണത്തിന് ഇരയായിത്തീർന്നത് എന്താണ് ചിന്തനീയമായ മറ്റൊരു കാര്യം. ഇക്കാര്യങ്ങളെല്ലാം പരീക്ഷിത് മഹാരാജാവ് ചുരുക്കം വാക്കുകളിൽ ധരിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് ശുകദേവ ഗോസ്വാമി രാജാവിന്റെ അന്വേഷണത്തെ ശ്ലാഘിച്ചത്. 23-ാമത്തെ ശ്ലോകം. ശ്രീശുഗോവാച അദപുത്രാദിശക്ര പാഷ്ണീഗ്രാഹേണ വിഷ്ണുനാ മന്യൂനാ ശോകദീപ്തേന ജലന്തി പര്യചിന്തയത്. ശ്രീശുഗോവാച അദപുത്രാദിതിഃ ചക്രപ്രാശ്നിഗ്രാഹേണ വിഷ്ണുനാ മന്യൂനാ ശോകദീപ്തേന ജലന്തി പര്യചിന്തയത്. ശ്രീ ശുകദേവസ്വാമി പറഞ്ഞു, ഇന്ദ്രനെ സഹായിക്കാൻ മാത്രം വിഷ്ണു ഭഗവാൻ സഹോദരങ്ങളായിരുന്ന ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപിനെയും വധിച്ചു. പുത്രന്മാർ വധിക്കപ്പെട്ടതിനെ തുടർന്ന് അവരുടെ മാതാവ് ദിതി കോപതാപാദികളാൽ വിക്ഷുബ്ധയായി ഇങ്ങനെ ചിന്തിച്ചു. 24-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ കഥാനു പ്രാതൃഹാന്താരം ഇന്ദ്രിയാരാമമുൽബണം അക്ലിന്ന ഹൃദയം പാപം ഗാദയിത്വാശയേ സുഖം. കഥാനു പ്രാതൃഹന്താരം ഇന്ദ്രിയാരാമം മുൽബണം അക്ലിന്ന ഹൃദയം പാപം ഗാദയിത്വാശയേ സുഖം. ഇന്ദ്രിയാസ്വാദനത്തിൽ അമിതാസക്തനായ ദേവേന്ദ്രൻ വിഷ്ണു ഭഗവാനെ ഉപകരണമാക്കി സഹോദരങ്ങളായ ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപിനെയും വധിച്ചു. അതിനാൽ ഇന്ദ്രൻ ക്രൂരനും കഠിനഹൃദയനും പാപിയുമാണ്. ഇന്ദ്രനെ വധിച്ചിട്ട് എനിക്ക് എപ്പോഴാണ് സ്വസ്ഥമായി വിശ്രമിക്കുവാൻ കഴിയുക? 25-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ കൃമിവിഡ്ഭസ്മ സംജ്ഞാ ആസീദ്യശാഭിഹിതസ്യ ച ഭൂതദൃക്തൃതേ സ്വാർത്ഥം കിം വേദാ നിരയോ യതഃ കൃമിവിഡ്ഭവസ്
कृमिविद्भस्मसंज्ञा आसीत् यस्योशाभिहितस्य च ഭൂതദൃക് ഹൃദേ സ്വാർത്ഥം കിം വേദാ നിരയോ യതഃ. രാജാക്കന്മാരെന്നും നേതാക്കന്മാരെന്നും പറയപ്പെടുന്ന എല്ലാ ഭരണാധികാരികളുടെയും ശരീരങ്ങൾ മരണാനന്തരം കൃമികളും മലവും ഭസ്മവുമായി മാറും. അങ്ങനെയുള്ള ശരീരം സംരക്ഷിക്കുവാൻ ഒരുവൻ അസൂയയോടെ അവരെ വധിക്കുന്ന പക്ഷം ജീവിതത്തിന്റെ യഥാർത്ഥ താല്പര്യം അവൻ അറിയുന്നുണ്ടോ? തീർച്ചയായും ഇല്ല. മറ്റു ജീവസത്തകളോട് അസൂയ പുലർത്തുന്ന ഒരുവൻ നിശ്ചയമായും നരകത്തിൽ പതിക്കും. ഭൗതിക ശരീരം രാജാവിൻ്റെതായാലും അവസാനം മലവും കൃമികളും ചാരവുമായി മാറും. ജീവിതത്തിന്റെ ശരീര സങ്കല്പത്തിൽ അമിതാസക്തിയുള്ള ഒരുവൻ തീർച്ചയായും വളരെ ബുദ്ധിമാനല്ല. ആശാസാനസ്യ തസ്യേദം ധ്രുവം ഉന്നതഛേദസഃ മദശോഷക ഇന്ദ്രസ്യ ഭൂയാത് യേനാ സുതോ ഹിമേ. ആശാസാനസ്യ തസ്യേദം ധ്രുവമുന്നതഛേദസഃ മദശോഷക ഇന്ദ്രസ്യ ഭൂയാത് യേനാ സുതോ ഹിമേ. ഇത് ചിന്തിച്ചു. ഇന്ദ്രൻ അവന്റെ ശരീരം അനശ്വരമാണെന്ന് കരുതുന്നു. അതിനാൽ അവൻ നിയന്ത്രണമില്ലാത്തവനായി. അതിനാൽ അവന്റെ അഹങ്കാരം ശമിപ്പിക്കുവാൻ കഴിയുന്ന ഒരു പുത്രൻ എനിക്കുണ്ടാവണം. ഇക്കാര്യത്തിൽ എനിക്ക് സഹായകമാകുന്ന എന്തെങ്കിലും ഒരു മാർഗം ഞാൻ സ്വീകരിക്കണം. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീലപ്രഭുപാദ്. ജീവിതത്തിന്റെ ശരീരസങ്കല്പത്തിലുള്ള ഒരുവനെ ശാസ്ത്രങ്ങൾ പശുക്കളെയും കഴുതുകളെയും പോലുള്ള മൃഗങ്ങളോട് സാദൃശ്യപ്പെടുത്തുന്നു. ഒരു അധമ മൃഗത്തെ പോലെ ആയിത്തീർന്ന ഇന്ദ്രനെ ശിക്ഷിക്കുവാൻ വിധി ആഗ്രഹിച്ചു. 27-28 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. നമോ ഭഗവതേ വാസുദേവായ ഇതി ഭാവേന സാഭർത്തു രാജാരസകൃപ്രിയം ശുശ്രൂഷയാനുരാഗേണ പ്രശ്രയേണാദമേന ച ഭക്ത്യാ പരമയാ രാജൻ മനോജ്ഞൈർവൽഗുവ്യഭാഷിതൈ മനോജഗ്രാഹഭാവജ്ഞാ സസ്മിതാപാംഗഭീഷണൈഃ ഇതി ഭാവേന സാഭർത്തു രാജാരസകൃപ്രിയം ശുശ്രൂഷയാനുരാഗേണ പ്രശ്രയേണാദമേന ച ഭക്ത്യാ പരമയാ രാജൻ മനോജ്ഞൈർവൽഗുഭാഷിതൈഃ മനോജഗ്രാഹഭാവജ്ഞാ സസ്മിതാപാംഗഭീഷണൈഃ. ഈ വിധത്തിൽ ചിന്തിച്ച് ഇന്ദ്രനെ വധിക്കാൻ ഒരു പുത്രൻ വേണമെന്ന ആഗ്രഹത്തോടെ ദിതി അവളുടെ പ്രസന്നമായ പെരുമാറ്റം കൊണ്ട് കശ്യപനെ സന്തോഷിപ്പിക്കുവാൻ നിരന്തരം പ്രവർത്തിച്ചു തുടങ്ങി. അല്ലയോ രാജാവേ, ദിതി എല്ലായ്പ്പോഴും കശ്യപന്റെ ആജ്ഞകൾ അവൻ ആഗ്രഹിച്ചതുപോലെ വിശ്വസ്തയോടെ നിറവേറ്റി. ശുശ്രൂഷ, സ്നേഹം, വിനയം, ആത്മനിയന്ത്രണം, മധുരഭാഷണം എന്നിവകളാൽ ഭർത്താവിനെ സംതൃപ്തനാക്കിയ ദിതി അവന്റെ മേൽ മന്ദസ്മിതങ്ങളും മധുരകടാക്ഷങ്ങളും ചൊരിഞ്ഞ് അവന്റെ മനസ്സിനെ ആകർഷിച്ച് തന്റെ നിയന്ത്രണത്തിലാക്കി. ഭർത്താവിന്റെ പ്രിയവും വിശ്വസ്തതയും ആർജിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ അവനെ എല്ലാ അർത്ഥത്തിലും സന്തോഷിപ്പിക്കുവാൻ ശ്രമിക്കണം. ഭർത്താവ് തന്നെ സംതൃപ്തനായി കഴിയുമ്പോൾ ഭാര്യയ്ക്ക് അവനിൽ നിന്നും ഇഷ്ടപ്പെട്ട ആഭരണങ്ങളും വസ്ത്രങ്ങളും മറ്റെല്ലാ ആവശ്യങ്ങളും പൂർണ്ണമായ ഇന്ദ്രിയ സുഖവും ലഭിക്കും. ഇവിടെ ഇത് ദിതിയുടെ പെരുമാറ്റത്താൽ വ്യക്തമാകുന്നു. ഓക്കെ, ഇത് രണ്ട് ശ്ലോകങ്ങൾ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സ്ത്രീയാ ജഡീഭൂതോ വിദ്വാനപി മനോജ്ഞയാ ബാഡമിഥ്യാഹ വിവശ്വോ ന തച്ചിത്രം ഹി യോഷിതി.
एवं स्त्रिया जडीभूतो विद्वानपि मनोज्ञया बाढमित्वाह विविशो न तच्छित्रं योषिति. കശ്യപമുനി അഭിജ്ഞനായിരുന്ന പണ്ഡിതനായിരുന്നെങ്കിലും അവൻ വിധിയുടെ കൃത്രിമമായ പെരുമാറ്റത്താൽ വശീകരിക്കപ്പെടുകയും അത് അവനെ അവളുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. അതിനാൽ ഭാര്യയുടെ അഭിലാഷങ്ങൾ സഫലമാക്കാമെന്ന് അവൻ അവൾക്ക് വാഗ്ദാനം നൽകി. ഒരു ഭർത്താവിൽ നിന്നും ഭാര്യയ്ക്ക് അത്തരം വാഗ്ദാനങ്ങൾ ലഭിക്കുന്നത് ഒട്ടും അതിശയകരമല്ല. 30ാമത്തെ ശ്ലോകം. വിലോക്യൈകാന്തഭൂതാനി ഭൂതാന്യാദോ പ്രജാപതി സ്ത്രിയം ചക്രേ സ്വദേഹാർത്ഥം യയാ പുംസാമതിർഹൃദഃ. വിലോക്യേകാന്തഭൂതാനി ഭൂതാനാദോ പ്രജാപതി സ്ത്രിയം ചക്രേ സ്വദേഹാർത്ഥം യയാ പുംസാം മതിർഹൃദഃ. ജീവസത്തകൾ പരസ്പരം ചേർന്ന് നിൽക്കാത്തവരാണെന്ന് ലോകത്തിലെ എല്ലാ ജീവസത്തകളുടെയും പിതാവായ ബ്രഹ്മദേവൻ സൃഷ്ടിയുടെ ആരംഭത്തിൽ കണ്ടു. ലോകത്തിലെ ജനസംഖ്യ വർദ്ധിക്കണമെന്ന ഉദ്ദേശത്തോടെ അദ്ദേഹം അപ്പോൾ പുരുഷന്റെ നേർപകുതിയിൽ നിന്നും സ്ത്രീയെ സൃഷ്ടിച്ചു. എന്തുകൊണ്ടെന്നാൽ സ്ത്രീയുടെ പെരുമാറ്റം പുരുഷന്റെ മനസ്സിനെ വശീകരിച്ച് അവളോട് ബന്ധിക്കുന്നു. ലോകത്തിലെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് ബ്രഹ്മദേവനാൽ സൃഷ്ടിക്കപ്പെട്ട ലൈംഗിക ആകർഷണത്തിന്റെ മനുഷ്യ സമൂഹത്തിൽ മാത്രമല്ല എല്ലാ ജീവിവർഗങ്ങളും വശീകരണത്തിന് കീഴിലാണ് സമഗ്ര ലോകവും മുന്നോട്ട് നീങ്ങുന്നത്. 5ാം സ്കന്ധത്തിൽ ഋഷഭദേവൻ പ്രസ്താവിച്ചുള്ളതുപോലെ പുംസാ സ്ത്രീയാ മിഥുനീ ഭാവം ഏതം. സമസ്ത ലോകവും മുന്നോട്ട് ഗമിക്കുന്നത് ലൈംഗിക ആകർഷണത്തിന്റെയും സ്ത്രീ പുരുഷന്മാരുടെ പരസ്പര ആഗ്രഹത്തിന്റെയും വശീകരണത്തിന് കീഴിലാണ്. സ്ത്രീയും പുരുഷനും യോജിക്കുമ്പോൾ ഈ ആകർഷണത്തിന്റെ കെട്ട് കൂടുതൽ മുറുകുകയും പുരുഷൻ ജീവിതത്തിന്റെ ഭൗതിക രീതികളിൽ ബന്ധിതനാവുകയും ചെയ്തു. ഇതാണ് ഭൗതിക ലോകത്തിന്റെ മായികത. കശ്യപമുനി ഉന്നതനായ ആധ്യാത്മിക ജ്ഞാനമുള്ള പണ്ഡിതനായിരുന്നിട്ടും ഈ മായികത അദ്ദേഹത്തിൽ വർദ്ധിച്ചു. മനുസംഹിതയിലും 2:215 ശ്രീമദ് ഭാഗവതം 9, 19, 17 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ മാത്രാ സ്വസ്രാദുഹിത്രാവ നാവിവിക്താസനോ ഭവേത് ബലവാനിന്ദ്രിയഗ്രാമോ വിദ്വംസം അഭികർഷതി. മാത്രാ സ്വസ്രാദുഹിത്രാവ നാവിവിക്താസനോ ഭവേത് ബലവാനിന്ദ്രിയഗ്രാമോ വിദ്വംസം അഭികർഷതി. ഇന്ദ്രിയങ്ങൾ അതിശക്തങ്ങളാകിയാൽ അവ ജ്ഞാനത്തിൽ ഉന്നതി നേടിയിട്ടുള്ള ഒരാളെ പോലും തെറ്റായ വഴിയിലേക്ക് നയിക്കുമെന്നതിനാൽ ഒരുവൻ ഏകാന്തമായ ഒരു സ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീയുമായി അവൾ അവന്റെ മാതാവോ സഹോദരിയോ പുത്രിയോ ആയാൽ പോലും സഹവസിക്കരുത്. ഒരു പുരുഷൻ ഒരു സ്ത്രീയുമൊത്ത് ഏകാന്തമായ ഒരു സ്ഥലത്ത് കഴിയുമ്പോൾ അവന്റെ ലൈംഗിക തൃഷ്ണ ഉത്തേജിതമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഒരുവനെ ലൈംഗിക തൃഷ്ണ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അവൻ സ്ത്രീകളുമായുള്ള ചങ്ങാത്തം കഴിയുന്നത്ര ഒഴിവാക്കണമെന്ന് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ഏകാന്ത ഭൂതാനി എന്ന വാക്ക് സൂചിപ്പിക്കുന്നു. ലൈംഗികാഭിലാഷം അത്രയ്ക്ക് തീവ്രമാകിയാൽ ഒരു വിജനമായ ഒരു സ്ഥലത്ത് അവന്റെ മാതാവോ സഹോദരിയോ പുത്രിയോ ഉൾപ്പെടെ ഏതെങ്കിലും ഒരു സ്ത്രീയുമൊത്ത് തങ്ങുന്ന പക്ഷം അവൻ ആ അഭിലാഷത്താൽ പൂരിതനായിരിക്കും. 31ാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ശുശ്രൂഷിതസ്താദാ ഭഗവാൻ കശ്യപ സ്ത്രീയ പ്രഹസ്യ പരമപ്രീതോ വിധിമാഹാഭിനന്ദ്യ ച. ഏവം ശുശ്രൂഷിതസ്താദാ ഭഗവാൻ കശ്യപ സ്ത്രീയ പ്രഹസ്യ പരമപ്രീതോ വിധിമാഹാഭിനന്ദ്യ ച. എന്റെ പ്രിയപ്പെട്ടവനെ, ഏറ്റവും ശക്തനായ മുനി കശ്യപൻ അവന്റെ പത്നി ദിതിയുടെ ഉദാരമായ പെരുമാറ്റത്തിൽ അത്യന്തം സംതൃപ്തനായി അവളോട് മന്ദഹാസത്തോടെ താഴെ കൊടുത്തിട്ടുള്ളത് പോലെ സംസാരിച്ചു.
നാരായണ നമസ്കൃത്യാനരം ചൈവനരോത്തമം ദേവീം സരസ്വതീം വ്യാസം നഷ്ടപ്രായുഷപത്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി തമസ്ലോകേ ഭക്തിർഭവതിനേഷ് മുഖം കരോതി വാചാലം ഭംഗും ലംഘയതേ ഗിരിമിത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ ജയരാജ ഗൗരബ്രഹ്മാനന്ദേ ഹരേ കൃഷ്ണ. ഇവിടെ അതിഥിയുടെ മക്കളെ കുറിച്ച് പറഞ്ഞു അല്ലെ, പിന്നീട് ദിതിയുടെ മക്കളെ കുറിച്ചും ആ പരമ്പരയെ കുറിച്ചും. അപ്പോ ദിതിക്ക് 2 പുത്രന്മാരായിട്ടും ഉണ്ടായിരുന്നത് അല്ലെ, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും. നേരത്തെ കശ്യപ മുനിയെ ദിതി അസമയത്ത് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുകയും അല്ലെ, അങ്ങനെയാണ് ഈ 2 ലോകം തന്നെ ഭയപ്പെടുന്ന ഈ 2 അസുരന്മാർക്ക് ജന്മം ഉണ്ടാവുകയും ചെയ്തെന്ന് പറഞ്ഞു. ആ ഒരു സന്ധ്യാസമയത്ത് ആണ് കശ്യപനെ ഇങ്ങനെ നിർബന്ധിക്കുകയും അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവുകയും ചെയ്തു. ഇതിലാണ് ഈ 2 അസുരന്മാർ. പിന്നീടുള്ള ആ അസുരന്മാർ അത്രയും എന്താ പറയാ, ആ നേരത്തെ നമ്മൾ പഠിച്ചു അല്ലെ, ദിതിയുടെ ഗർഭപാത്രത്തിൽ ഉള്ളപ്പോൾ തന്നെ ആ അസുരന്മാര് എന്താ പറയാ ഭയപ്പെട്ട് ലോകം വിറക്കുകയുണ്ടായി. അവർ പിന്നീട് പുറത്ത് വന്നപ്പോഴും എല്ലാവർക്കും ദ്രോഹങ്ങൾ ചെയ്തു അല്ലെ, നടക്കും ഹിരണ്യകശിപു അല്ലെ, പ്രഹ്ലാദ് മഹാരാജാവിനെ ദ്രോഹിച്ചു, ഹിരണ്യാക്ഷൻ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പോ ഇന്ദ്രനോടാണ് ഇപ്പോൾ ദിതിക്ക് എന്താണ്, ഇന്ദ്രൻ കാരണമാണ് എന്റെ മക്കള് കൊല്ലപ്പെട്ടത്. ഇന്ദ്രനെ വധിക്കുവാൻ വേണ്ടിയിട്ട് ഒരു പുത്രൻ വേണം അല്ലെ, അതിനായിട്ടാണ് ആ കശ്യപ മുനിക്ക് ഇങ്ങനെ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യും, അദ്ദേഹത്തെ എല്ലാ തരത്തിലും പരിചരിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്ന അദ്ദേഹം ഇനി എന്താണ് നിനക്ക് ആവശ്യം, എന്ത് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ, ഞാൻ നൽകാം എന്നുള്ള ആ ഒരു വാക്കുകൾ കൊടുക്കും. ആ ഒരു അവസരം മുതലാക്കിയിട്ട് ഇന്ദ്രനെ വധിക്കുവാനായിട്ടുള്ള ഒരു പുത്രൻ വേണമെന്ന് പറയുന്ന ആവശ്യപ്പെടുന്നതാണ് അടുത്ത് വരുന്ന ഭാഗങ്ങൾ നമ്മൾ നോക്കും. അപ്പോ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുന്നത്, അസുരന്മാരുടെ കുടുംബത്തിൽ ജനിച്ചാലും അവർക്കും ഭക്തന്മാരായിട്ട് മാറാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതിനുള്ള ഉദാഹരണം തന്നെയാണ് പ്രഹ്ലാദ് മഹാരാജ അല്ലെ. ഹിരണ്യകശിപു അത്രയും വലിയ അസുരനാണ് അല്ലെ, അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് പ്രഹ്ലാദ് മഹാരാജ് അല്ലെ. ആണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്റെ അസോസിയേഷൻ അല്ലെ. കയാതുവിന്റെ ഗർഭപാത്രത്തിൽ വെച്ച് നാരദ മുനിയുടെ ഉപദേശങ്ങൾ പ്രഹ്ലാദ് മഹാരാജാവും കേട്ടിരുന്നു അല്ലെ. കയാതുവിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഗർഭപാത്രത്തിലുള്ള കുഞ്ഞു പ്രഹ്ലാദനും കേട്ടിരുന്നു അല്ലെ. അങ്ങനെയാണ് പ്രഹ്ലാദൻ ഇത്രയും ഭഗവാന്റെ ശുദ്ധഭക്തനായിരുന്നു. അതുപോലെ തന്നെ
പ്രഹ്ലാദിന്റെ പുത്രൻ വിരോചനും അദ്ദേഹത്തിന്റെ പുത്രൻ ബലി മഹാരാജാവിനെ കുറിച്ചിട്ടും വരും. ബലി മഹാരാജ് അല്ലെ ഭഗവാന്റെ അത്രയും പ്രിയപ്പെട്ട ഭക്തനാണ്. വാമനമൂർത്തിക്ക് മുന്നിൽ ആത്മനിവേദനം അല്ലെ എല്ലാം സമർപ്പിച്ച് വാമനമൂർത്തിക്ക് മുന്നിൽ ശരണം പ്രാപിക്കുകയുണ്ടായി, ശരണം തേടുകയുണ്ടായി അല്ലെ. ആ വാമനമൂർത്തി അദ്ദേഹത്തിനെ സംരക്ഷിക്കുകയും സുഗന്ധ ലോകത്തിൽ സ്ഥാനം നൽകുകയും അല്ലെ അതിന് ഈ കാവൽക്കാരനായിട്ട് വാമനമൂർത്തി. അപ്പൊ ഇതൊക്കെ ശിവദേവ ഗോസ്വാമി പറയുന്ന ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് 8ാം സ്കന്ധത്തില് വിവരിക്കുന്നുണ്ടാകും. അപ്പോ അസുരന്റെ കുലത്തിലായാലും അസോസിയേഷൻ കൊണ്ട് അല്ലെ ശുദ്ധഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവർക്കും ആ ഭക്തന്മാരായിട്ട് മാറാൻ സാധിക്കുമെന്ന്. അപ്പോ ആ മരുത്തുക്കളൊക്കെ അവർക്കൊക്കെ ദേവന്മാരുടെ പോലുള്ള പദവി നൽകി ഇന്ദ്രൻ എന്നാണ് പറയുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യമാണ് പരീക്ഷിത്ത് മഹാരാജാവ് ഇവിടെ ചോദിക്കുന്നത്. ദിതിയിൽ നിന്ന് ജനിച്ചിട്ടുള്ളവരൊക്കെ എന്താണ്? അസുരന്മാരുടേതാണ്, ദേവന്മാരാകാൻ സാധ്യതയില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് ചോദിക്കുന്നത്. പ്രഭുപാദർ പറയുന്നു, അസുരന്മാർക്ക് പോലും അവരുടെ നാസ്തിക സ്വഭാവം നവീകരിക്കുമ്പോൾ ദേവന്മാരെ പോലെയാകാൻ കഴിയുമെന്ന് കാണപ്പെടുന്നു. ലോകത്തിലുടനീളം 2 തരത്തിലുള്ള മനുഷ്യരുണ്ട്. വിഷ്ണു ഭഗവാന്റെ ഭക്തരായ മനുഷ്യർ ദേവന്മാരെന്ന് വിളിക്കപ്പെടുമ്പോൾ നേരെ വിപരീത സ്വഭാവക്കാർ അസുരന്മാരെന്ന് വിളിക്കപ്പെടും. സുരന്മാരും അസുരന്മാർ. സുരന്മാരല്ലാത്തവരൊക്കെ എന്താണ്? അസുരന്മാർ. ഭഗവാന്റെ ഭക്തന്മാരും ഭഗവാന്റെ വിശ്വാസമുള്ളവരൊക്കെ സുരന്മാരും, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരൊക്കെ അസുരന്മാർ. അസുരന്മാർക്ക് എന്താ 2 കൊമ്പും ഇതൊക്കെ ഉണ്ടാവണമെന്നൊന്നുമില്ല അല്ലെ. ഭഗവാനിൽ വിശ്വസിക്കാത്ത എല്ലാവരും ആരാണ്? അസുരന്മാർ തന്നെ. ഭഗവാനെ നിഷേധിക്കുന്നവര്, ഭഗവാനെ നിരീശ്വരവാദികൾ, ഇവരൊക്കെ ആരാണ്? അസുരന്മാർ അല്ലെ. ഭഗവാൻ അതാണ് പറയുന്നത് അല്ലെ. ആ 4 കൂട്ടരെ കുറിച്ചിട്ട് പറയും അല്ലെ. അതിൽ പറയുന്നു അല്ലെ, നരാധമന്മാർ അല്ലെ. അവരൊക്കെ എന്താണ്? മനുഷ്യജന്മം ലഭിച്ചിട്ടും, നരന്മാരിൽ അധമന്മാര് മനുഷ്യജന്മം ലഭിച്ചിട്ടും ഭഗവാനോട് ശത്രുതയുള്ള, ഭഗവാനെ മനസ്സിലാക്കാനാണ് ആൾക്കാർ ആ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്തെന്ന് മനസ്സിലാക്കാത്ത അവരൊക്കെ അസുരന്മാര് തന്നെ. ഇവിടെ പറയുന്നു, അതുകൊണ്ട് അസുരനായാൽ പോലും അവരും അവരുടെ ആ സ്വഭാവമൊക്കെ മാറ്റുമ്പോ എന്താണ്? രജോ തമോ ഗുണങ്ങളിൽ നിന്നൊക്കെ മോചിതരായിട്ട് അവർക്കും ഭക്തന്മാരായിട്ട് മാറാൻ സാധിക്കുമെന്ന് പറയും. ഈ ശ്ലോകത്തിലെ പ്രസ്താവന തെളിയിക്കുന്നത് പോലെ അസുരന്മാർക്ക് പോലും ദേവന്മാരായി രൂപാന്തരപ്പെടാൻ സാധിക്കുമെന്ന്. ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് ധാരാളം ആൾക്കാർ എന്താ പറയാ ഭക്തന്മാരായി മാറിയിട്ടുണ്ട് അല്ലെ. നേരത്തെ നമ്മൾ പറഞ്ഞു മൃഗാരിയൊക്കെ പകുതി കൊന്നിട്ട് ആസ്വദിച്ചിരുന്നു, മൃഗങ്ങളെ പകുതി കൊന്നിട്ട് ആസ്വദിക്കുന്നു അല്ലെ. നാരദമുനിയുടെ അസോസിയേഷൻ വന്നു, നാരദമുനിയുടെ ഉപദേശങ്ങൾ കേട്ടിട്ട് ഭക്തനായിട്ട് മാറി. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോഴായാലും അല്ലെ. നേരത്തെ പറഞ്ഞു പട്ടിമാംസം കഴിക്കുന്ന ആൾക്കാരായാൽ പോലും അവർക്കും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതരാവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി വരുന്ന ഭാഗങ്ങളിൽ പറയും ആ 49 മരുത്തുക്കളും എങ്ങനെയാണ് അവർക്ക് ഇന്ദ്രൻ ദേവന്മാരുടെ ആ ഒരു പദവി നൽകിയത് എന്നതിനെ കുറിച്ചിട്ട് അടുത്ത് വരുന്ന ഭാഗങ്ങൾ നമ്മൾ പഠിക്കും. ഓക്കെ. അപ്പൊ ഇതിന്റെ ഇടയിൽ ആ സൂത ഗോസ്വാമി ശൗനക ഋഷികളോട് പറയുന്ന രീതിയിലാണ് നമ്മളിവിടെ കാണുന്നത് അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവും ശുകദേവ ഗോസ്വാമിയും തമ്മിലുള്ള സംഭാഷണമാണ്. പരീക്ഷിത്ത് മഹാരാജാവ് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ശുകദേവ ഗോസ്വാമി അതിന് ഉത്തരങ്ങൾ നൽകുന്നു. അപ്പൊ അത് പിന്നീട് സൂത ഗോസ്വാമി അവിടെ വെച്ച് കേൾക്കുകയും പിന്നീട് ശൗനകൻ മുതലായുള്ള ഋഷിമാർക്ക്
പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. നമ്മൾ കുറെ ആയിട്ട് നേരത്തെ സൂത ഗോസ്വാമി പറയുന്നതായിട്ട് പറഞ്ഞു, പിന്നീട് ഇപ്പോഴാണ് വീണ്ടും സൂത ഗോസ്വാമി പറയുന്നത്. അല്ലയോ മഹാനായ ശൗനകമുനി, പരീക്ഷിത്ത് മഹാരാജാവ് അനിവാര്യമായും കേൾക്കേണ്ട വിഷയങ്ങൾ സംഗ്രഹിച്ച് ആദരപൂർവ്വം പറഞ്ഞ വാക്കുകൾ കേട്ട് സർവജ്ഞനായ ശുകദേവ ഗോസ്വാമി തികച്ചും സംതൃപ്തിയോടെ അവനെ പ്രകീർത്തിച്ചുകൊണ്ട് മറുപടി. ശ്രീമദ് ഭാഗവതം അത്രയും പരീക്ഷിത്ത് മഹാരാജാവിന്റെ ആ സംശയങ്ങളും ചോദ്യങ്ങളുമാണ് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ലഭിച്ചതെന്നാണ്. പരീക്ഷിത്ത് മഹാരാജാവിന് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. നേരത്തെ വൃത്രാസുരന്റെ ലീലകൾ പറഞ്ഞു അല്ലെ. വൃത്രാസുരന്റെ ലീലകൾ എന്താ പറയാ, ദേവേന്ദ്രനെ വധിക്കുവാനായിട്ട് അങ്ങനെ ഒരു അസുരനെ സൃഷ്ടിച്ചു അല്ലെ. അപ്പൊ അങ്ങനെ ഇന്ദ്രൻ ആ അസുരനെ വധിച്ചു അല്ലെ. അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ ലീലകൾ അങ്ങനെ കഴിഞ്ഞു പോകും അല്ലെ. എന്നാൽ പരീക്ഷിത്ത് മഹാരാജാവ് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു അല്ലെ. എന്തുകൊണ്ട് ഈ വൃത്രാസുരനെ ഭക്തനായിട്ട് മാറി അല്ലെ. അതുകൊണ്ട് ചിത്രകേതുവിന്റെ ആ ലീലകളെ കുറിച്ചിട്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിച്ചു, മനസ്സിലാക്കാനായിട്ട് സാധിച്ചു അല്ലെ. അപ്പൊ അതുപോലെ ധാരാളം അത്രയും നല്ല എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പോലത്തുള്ള ചോദ്യങ്ങളാണ് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശുകദേവ ഗോസ്വാമിക്ക് അത്രയും സന്തോഷത്തോടെ അതിനുള്ള മറുപടികൾ നൽകും. അപ്പൊ ദിതി ഈ പ്രാവശ്യം എന്താണ് നേരത്തെ അങ്ങനെയുള്ള ആ ഒരു അല്ലെ കശ്യപനെ ഒരു തെറ്റായ സമയത്ത് സമീപിക്കുകയും അതുപ്രകാരം അതിന്റെ ഫലമായിട്ട് അങ്ങനെയുള്ള 2 അസുരന്മാർക്ക് ജന്മം നൽകുകയൊക്കെ ചെയ്തു. എന്നാൽ ഈ പ്രാവശ്യം നേരത്തെയുള്ള അനുഭവങ്ങൾ ഓർത്തുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തിൽ എന്താണ് അവർക്ക് കശ്യപിനെ നല്ല രീതിയിൽ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചിട്ട് കാര്യം നേടാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇനി അടുത്തു വരുന്ന ഭാഗങ്ങളിൽ അതിന് എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടവളാൻ പറയുന്നുണ്ട്. ഇവിടെ പറയുന്നു, കശ്യപുവും അഭിജ്ഞനായ പണ്ഡിതനായിരുന്നെങ്കിലും അവൻ ദിതിയുടെ കൃത്രിമമായ പെരുമാറ്റത്താൽ വശീകരിക്കപ്പെടുകയും അത് അവനെ അവളുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. അതിനാൽ ഭാര്യയുടെ അഭിലാഷങ്ങൾ സഫലമാക്കാമെന്ന് അവൻ അവൾക്ക് വാഗ്ദാനം നൽകി. ഒരു ഭർത്താവിൽ നിന്നും ഭാര്യയ്ക്ക് അത്തരം വാഗ്ദാനങ്ങൾ ലഭിക്കുന്നത് ഒട്ടും അതിശയകരമല്ല. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ജീവസത്തകൾ പരസ്പരം ചേർന്ന് നിൽക്കാത്തവരാണെന്ന് ലോകത്തിലെ എല്ലാ ജീവസത്തകളുടെയും പിതാവായ ബ്രഹ്മദേവൻ സൃഷ്ടിയുടെ ആരംഭത്തിൽ കണ്ടു. ലോകത്തിലെ ജനസംഖ്യ വർദ്ധിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ അദ്ദേഹം അപ്പോൾ പുരുഷന്റെ നേർപകുതിയിൽ നിന്നും സ്ത്രീയെ സൃഷ്ടിച്ചു. എന്തുകൊണ്ടെന്നാൽ സ്ത്രീയുടെ പെരുമാറ്റം പുരുഷന്റെ മനസ്സിനെ വശീകരിച്ച് അവളോട് ബന്ധിക്കുന്നു. സമസ്ത ലോകവും മുന്നോട്ട് ഗമിക്കുന്നത് ലൈംഗിക ആകർഷണത്തിന്റെയും സ്ത്രീ പുരുഷന്മാരുടെ പരസ്പര ആഗ്രഹത്തിന്റെയും വശീകരണത്തിന്റെയും കീഴിലാണ്. സ്ത്രീയും പുരുഷനും യോജിക്കുമ്പോൾ ആ ആകർഷണത്തിന്റെ കെട്ട് കൂടുതൽ മുറുകുകയും പുരുഷൻ ജീവിതത്തിന്റെ ഭൗതിക രീതികളിൽ നിന്നും ബന്ധിതനാവുകയും ചെയ്യും. ഇതാണ് ഭൗതിക ലോകത്തിന്റെ മായികത. കശ്യപമുനി ഉന്നതമായ ആധ്യാത്മിക ജ്ഞാനമുള്ള പണ്ഡിതനായിരുന്നിട്ടും ഈ മായികത അദ്ദേഹത്തിൽ വർദ്ധിച്ചു. ശ്രീമദ് ഭാഗവതവും മനുസംഹിതയും ഒക്കെ പറയുന്നു, ഇന്ദ്രിയങ്ങൾ അതിശക്തങ്ങളാകിയാൽ അവ ജ്ഞാനത്തിൽ ഉന്നതി നേടിയിട്ടുള്ള ഒരാളെ പോലും തെറ്റായ വഴിയിലേക്ക് നയിക്കുമെന്നതിനാൽ ഒരുവൻ ഏകാന്തമായ സ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീയുമായി അവൾ അവന്റെ മാതാവോ സഹോദരി പുത്രിയോ ആയാൽ പോലും സഹവസിക്കരുത് എന്ന്. ഇതിനെ കുറിച്ചിട്ട് 7ാമത്തെ സ്കന്ധത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ആ ഒരു തീയും വെണ്ണയും പോലെയാണെന്ന് പറയും ഈ സ്ത്രീയും പുരുഷനും എന്നുള്ളത്. എന്താ പറയാ, തീയുടെ അടുത്ത് വെച്ചാൽ വെണ്ണ ഒഴുകും അല്ലെ. അതുപോലെ തന്നെ അത് അങ്ങനെ ഒരേ സ്ഥലത്ത് ഏകാന്തമായിട്ടുള്ള സ്ഥലത്ത് പാടില്ല എന്ന് പ്രഭുപാദരും വേണ്ടി പറയുന്നു. ഏകാന്ത ഭൂതാനി എന്ന വാക്ക് ലൈംഗികാഭിലാഷം അത്രയ്ക്ക് തീവ്രമാകിയാൽ ഒരുവൻ വിജനമായ സ്ഥലത്ത് അതിന്റെ മാതാവ് സഹോദരി പുത്രിയെ ഉൾപ്പെടെ ഏതെങ്കിലും ഒരു സ്ത്രീമൊത്ത് തങ്ങുന്ന പക്ഷം അവൻ ആ അഭിലാഷത്താൽ പൂരിതനായിപ്പോകും. മായ അത്രയും ശക്തമാണെന്നാണ് പറയുന്നത്. പിന്നെ കശ്യപമുനി അത്രയും തപശ്ശരിയുള്ളതും ആധ്യാത്മിക ജ്ഞാനമുള്ളതും ഒക്കെ ആയിട്ടും അദ്ദേഹത്തെ എന്താ പറയാ ചൊൽപ്പടിയിലാക്കാൻ ദിതിക്ക് സാധിച്ചു. അല്ലയോ പ്രിയപ്പെട്ടവനെ,
ഏറ്റവും ശക്തനായ മുനി കശ്യപൻ അവന്റെ പത്നി ദിതിയുടെ ഉദാരമായ പെരുമാറ്റത്തിൽ അത്യന്തം സംതൃപ്തനായ അവളോട് മന്ദഹാസത്തോടെ താഴെ കൊടുത്തിട്ടുള്ളതുപോലെ സംസാരിച്ചു. അപ്പൊ ഇനി അത് എന്താണോ ആഗ്രഹം അത് വാഗ്ദാനം നിറവേറ്റി തരാമെന്ന് പറയുന്നത്. ഓക്കെ, അത് നമുക്ക് എന്താണ് ആഗ്രഹം? എന്താണ്? ഇന്ദ്രനെ വധിക്കാനായിട്ട് ഒരു പുത്രൻ വേണം അല്ലെ. അത് തന്നെയാണ് നേരത്തെ തോഷ്ടാവും ആവശ്യപ്പെട്ടിട്ടുണ്ടായി അല്ലെ. ഇന്ദ്രനെ വധിക്കുവാനായിട്ട് ഒരു പുത്രൻ വേണം അല്ലെ. അതാണ് എന്നാൽ മന്ത്രം തെറ്റിയിട്ട് പിന്നീട് വൃത്രാസുരനായിട്ട് ജനിച്ചത് അല്ലെ. ഇന്ദ്രന് ശത്രുവായ അല്ലെ. എന്നാൽ ഇന്ദ്രൻ ശത്രുവായിട്ടുള്ള ഒരു പുത്രൻ ജനിക്കുകയും അല്ലെ, വൃത്രാസുരനെ. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് പിന്നീട് നോക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद जी गुरु महाराज की जय, ताय गौर प्रेमानंदी। हरे कृष्ण। ഹരേ കൃഷ്ണ പ്രഭു, ഞാന് വൃന്ദാവനിൽ പോവാണ് തിങ്കളാഴ്ച. എവിടെ വേണം? വൃന്ദാവനത്തില്. വൃന്ദാവൻ, മായാപൂർ, ജയ്പൂര്, പിന്നെ പുരി. പിന്നെ രഥയാത്ര കഴിഞ്ഞിട്ടേ വരുള്ളൂ. പിന്നെ നെറ്റ് പ്രോബ്ലം ആയ കാരണേ ക്ലാസ്സിൽ കയറാനും പറ്റണില്ല പ്രഭു. അത് കാരണമാണ് അപ്പൊ ഇന്ന് പറഞ്ഞത്. വളരെ സന്തോഷം. ഓക്കെ, കൃഷ്ണ പ്രഭു പ്രാർത്ഥിക്കണേ. ഓക്കെ, അപ്പൊ നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാവുന്നേ. പ്രാർത്ഥിക്കാം പ്രഭു. അതുപോലെ തന്നെ ജയ്പൂരില് ആ വൃന്ദാവനത്തിലുള്ള എന്താ പറയാ എല്ലാ മൂർത്തികളും ജയ്പൂരിലാണുള്ളത്. രാധാരമൺ മാത്രമേ വൃന്ദാവനത്തിലുള്ളൂ. ഗോസ്വാമിമാർക്ക് ഉത്സവത്തെ ജയ്പൂരിലാണ്. വളരെ സന്തോഷം. ഓക്കെ, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ ഇവിടെ എന്താ പറയാ ഇവിടെ കിടക്കുകയാണെങ്കിൽ അതൊക്കെ ഓക്കെ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഓക്കെ പ്രഭു, ഹരേ കൃഷ്ണ. പ്രണാമ പ്രഭു. ഓക്കെ, വേറെ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. ഹരേ കൃഷ്ണ. कृष्ण प्रभु जी प्रणाम।